നമസ്കാരം എല്ലാവർക്കും. കാൻറ്റൺ ട്രേഡ് ഫെയർ, അതായത് ഏപ്രിൽ മെയ് മാസം നടക്കുന്ന ഗുവാൻഷോയിൽ നടക്കുന്ന സൺറൈസ് ടൂർസ് ആൻഡ് ട്രാവൽസും ഫോക്സ്ഡെയിലും കൊളാബറേറ്റ് ചെയ്യുന്ന ഒരു യാത്രയാണ്. അപ്പോൾ അതിലേക്ക് ഇത് കണ്ടോ, ഇതേപോലത്തെ ഇതെന്താ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൊബൈൽ കവർ കണ്ടോ. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം വരുന്നത് ഷെൻജൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട് ഷെൻജനിലേക്ക്. അതേപോലെ തന്നെ ഇതിപ്പോൾ മിക്ക ബിസിനസ്സുകാരും യൂസ് ചെയ്യുന്നതാണ് പോസ്റ്റ് മിഷൻ. ഇതെവിടുന്നാണ് വരുന്നത്? ഷെൻജനിലാണ്. ഇവിടെ എല്ലാം നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു യുണീക്ക് പ്രോഡക്ട്സ് കൊണ്ടുവന്ന് നല്ല മാർജിനിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു മികച്ച അവസരമാണ് കാൻറ്റൺ ട്രേഡ് ഫെയർ. വളരെ കുറച്ച് സീറ്റ്സും കൂടെ ഉള്ളൂ. ഇന്ന് തന്നെ വിളിച്ചോളൂ. കൂടാതെ ഒരു അഡീഷണൽ ബെനിഫിറ്റ് എന്താണെന്നറിയോ, ലോജിസ്റ്റിക്സും സോഴ്സിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കണ്ട, കാൻറ്റൺ ട്രേഡ് ഫെയർ ഇന്ന് തന്നെ വിളിച്ചോളൂ കേട്ടോ.